Good afternoon, everyone. Good afternoon. Papa Schnuckle told me I can take a full hour since there's food. So, But lunch ഉള്ളതുകൊണ്ട് ഒരു മണിക്കൂർ മുഴുവൻ പ്രസംഗിച്ചോളാൻ പാപ്പച്ചനങ്ങൾ പറഞ്ഞിട്ടുണ്ട്. So we're gonna be looking into the Word of God shortly. ദൈവവചനത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കാം. So I've been teaching Sunday school for the past couple of weeks. കഴിഞ്ഞ ചില ആഴ്ചകളായിട്ട് നമ്മുടെ സൺഡേ സ്കൂളിൽ ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. And when we were going through the book of Daniel, ദാനിയേലിന്റെ പുസ്തകം പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്, even though it's a story that is familiar to all of us, നമുക്ക് എല്ലാവർക്കും വളരെ പരിചിതമായ ഒരു സംഭവമാണ് അതെങ്കിലും, and I think even Josiah's Sunday school is even going through the book of Daniel, or they were. ജോസായുടെ സൺഡേ സ്കൂളും ഈ ദാനിയേലിന്റെ പുസ്തകത്തിൽ നിന്ന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. But it's amazing how when you dive into the Word of God, there's so much more there. ദൈവവചനത്തിലേക്ക് ആഴത്തിലേക്ക് ഇറങ്ങുമ്പോൾ എന്തുമാത്രം കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ഇനിയും പഠിക്കാനുണ്ട് എന്നുള്ളത് എത്ര സത്യമാണ്. Truly, how unsearchable are His words. ദൈവത്തിന്റെ വചനത്തിലെ ഓരോ വാക്കുകളും നമ്മൾ എത്ര തിരഞ്ഞാലും അതിന്റെ ആ പരിപൂർണമായ അർത്ഥം നമുക്ക് ലഭിക്കുവാൻ ബുദ്ധിമുട്ടാണ്. So we'll look into Daniel shortly. But before we do, I would like to start with the story. ഒരു ചെറിയ കഥ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് ആരംഭിക്കുവാൻ ഞാൻ താല്പര്യപ്പെടുന്നു. I would like to begin the story with the story of Charles Blondin. ചാൾസ് ബ്ലോണ്ടിൻ എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ചുള്ള ഒരു സംഭവം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തട്ടെ. Even if you don't know his name, you might know what he did. ചാൾസ് ബ്ലോണ്ടിന്റെ പേര് നിങ്ങൾക്കറിയാൻ പാടില്ലായിരിക്കാം, പക്ഷേ താൻ ചെയ്ത പ്രവൃത്തി എന്തെന്ന് നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. He was a famous tightrope walker from France. ഫ്രാൻസിൽ നിന്ന് വളരെ കയറിൽ കൂടി കെട്ടി വളരെ സാഹസികമായിട്ട് നടക്കുന്ന ഒരു വ്യക്തിയാണ്. And he was most known for being the first person to walk across Niagara Falls. നയാഗ്ര വെള്ളച്ചാട്ടത്തിന് കുറുകെ ആദ്യമായിട്ട് നടന്ന വ്യക്തി എന്ന ആ ഒരു ഖ്യാതിയും തനിക്കുണ്ട്. In 1589, during the tour of the Americas, 1589 താൻ അമേരിക്ക സന്ദർശിച്ച സമയത്ത് he set up a tightrope across from one side of the Niagara Falls to the other. നയാഗ്ര വെള്ളച്ചാട്ടത്തിന്റെ ഒരറ്റത്തിൽ നിന്ന് മറ്റേ അറ്റത്തിലേക്ക് താൻ ഒരു വലിയ കയർ വലിച്ചു കെട്ടി. And many people gathered to see him. തന്റെ ഈ പ്രകടനം കാണുവാൻ ഒത്തിരി ആളുകൾ അവിടെ കൂടി വന്നിരുന്നു. And there's some estimates around 25,000 people were there to see him. ഏകദേശം 25,000 പേര് വരെ ഉണ്ടായിരുന്നെന്നാണ് കണക്ക്. And they all came to see him accomplish this great feat. ഈ വലിയ സംഭവം, ഈ വലിയ സാഹസം താൻ അതിൽ വിജയം കൈവരിക്കുന്നത് കാണുവാൻ വേണ്ടിയാണ് ഇവർ വന്നത്. So at first he walked across. ആദ്യത്തെ പ്രാവശ്യം താൻ ഒരറ്റത്തിൽ നിന്ന് മറ്റേ അറ്റത്തിലേക്ക് ഈ കയറിലൂടെ നടന്നു. And this is without any safety net. This is without any sort of tethers, which was amazing in feet on his own. ഒരു കാര്യം ശ്രദ്ധിക്കണം, താൻ താഴെ വീണാൽ തന്നെ പിടിക്കുവാനുള്ള ഒരു വലയോ അല്ലെങ്കിൽ മറ്റ് യാതൊരു സുരക്ഷാ ക്രമീകരണവും ഇല്ലാതെയാണ് നടന്നത്. Then he did it in the following days. Once he did it blindfolded. തുടർന്നുള്ള ദിവസങ്ങളിൽ ഒരു ദിവസം കണ്ണ് പൂർണ്ണമായിട്ട് മൂടി കെട്ടിക്കൊണ്ട് താൻ നടന്നു. Then one time he took a wheelbarrow across. അതിനുശേഷം മറ്റൊരു ദിവസം ഒരു വീൽ ബാരോ ആ കയറിൽ കൂടെ തള്ളിക്കൊണ്ട് താൻ നടന്നു. And even on stilts he walked across the Niagara Falls. അങ്ങനെ വളരെ വളരെ സാഹസികമായ പ്രയത്നങ്ങളിലൂടെ പല ആവർത്തി ഈ നയാഗ്ര വെള്ളച്ചാട്ടത്തിന് കുറുകെ താൻ നടന്നു. And for his final attempt, he was looking for a volunteer. അവസാനത്തെ ദിവസം വന്നപ്പോൾ താൻ ഒരു വോളണ്ടിയർ തന്റെ കൂടെ ഒന്ന് നടക്കാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു. And the crowd who gathered to see him do all these amazing things, he asked for a volunteer from them. അപ്പോൾ തന്റെ ഈ പ്രകടനം കാണുവാൻ വന്ന ആളുകളോടാണ് ചോദിച്ചത്, എന്റെ കൂടെ ഇത് നടക്കുവാൻ ആരെങ്കിലും വോളണ്ടിയേഴ്സ് ആയിട്ട് വരുന്നുണ്ടോ എന്ന് ചോദിച്ചു. Yeah, he asked for someone to climb on his back while he went across the Niagara Falls. അപ്പോൾ വോളണ്ടിയർ ചെയ്യേണ്ട ഇത്ര മാത്രമാണ്. ചാൾസ് ബ്ലോണ്ടിൻ ഈ കയറിലൂടെ നയാഗ്രയുടെ മുകളിലൂടെ നടക്കുമ്പോൾ ഈ വോളണ്ടിയർ അദ്ദേഹത്തിന്റെ പുറകിൽ ഇരുന്നാൽ മാത്രം മതി. At first, couple of people volunteered. ആദ്യം ചില ആളുകളൊക്കെ ഞങ്ങൾ വോളണ്ടിയർ ചെയ്യാമെന്നൊക്കെ പറഞ്ഞു. But when they came to the edge and saw how the depth and the ferociousness of the water, they backed up. വെള്ളത്തിന്റെ തീവ്രതയും അതിന്റെ അറ്റത്ത് വന്നു നിന്ന് എന്തുമാത്രം താഴ്ചയുണ്ടെന്ന് കണ്ടപ്പോൾ ഈ വോളണ്ടിയർമാരെല്ലാം പിന്മാറി. And they saw how tiny the rope was, about 2 inches. എന്ന് മാത്രമല്ല ഈ ചാൾസ് ബ്ലോണ്ടിൻ കെട്ടിയ ഈ കയറിന് ഏതാണ്ട് 2 ഇഞ്ച് മാത്രമേ അതിന് വ്യാസം ഉണ്ടായിരുന്നുള്ളൂ. അതും അവരെ പിന്തിരിപ്പിച്ചു. And he even offered money.
എന്ന് മാത്രമല്ല ഈ വോളണ്ടിയർമാർക്ക് തൻ്റെ പുറകിൽ ഇരിക്കുന്നയാൾക്ക് പണം വരെ താൻ ഓഫർ ചെയ്തിരുന്നു. There was no takers. എന്നാൽ ആരും തയ്യാറായിരുന്നില്ല. But finally his manager agreed. അവസാനം ചാൾസ് ബ്ലോണ്ടിന്റെ മാനേജർ വോളണ്ടിയർ ചെയ്യാമെന്ന് പറഞ്ഞു. And the manager climbed on his back. മാനേജർ അദ്ദേഹത്തിന്റെ പുറത്ത് കയറി. And with great difficulty they walked across the Niagara Falls. വളരെയധികം പ്രയത്നത്തോടെ ബെത്തപ്പാടുകളിലൂടെ വളരെ സക്സസ്ഫുൾ ആയിട്ട് ഈ കയറിൽ കൂടെ നടന്നു. So why was his manager willing to put his faith in Charles Blondin while the people who observed him didn't? മറ്റ് വോളണ്ടിയർമാർ എല്ലാവരും പിന്മാറിയപ്പോൾ എന്ത് കാരണത്താലാണ് തന്റെ മാനേജർ ഈ ദൗത്യം ഏറ്റെടുത്തത്? Because all the people who were there, they saw him do all these amazing things, walking blindfolded, walking the wheelbarrow. They saw all these amazing things. അവിടെ കൂടി വന്ന ആളുകൾ ചാൾസ് ബ്ലോണ്ടിൻ ചെയ്ത എല്ലാ സാഹസികതയും കണ്ടു, തന്നെ വളരെയധികം പ്രോത്സാഹിപ്പിച്ചു. But his manager was the only one who would put their trust and faith in him. എന്നാൽ ഇദ്ദേഹത്തിന്റെ മാനേജർ മാത്രമേ ഇദ്ദേഹത്തെ പരിപൂർണമായിട്ട് വിശ്വസിച്ച് ആശ്രയം അർപ്പിച്ചുള്ളൂ. It's because his manager was with him since the beginning. കാരണം ചാൾസ് ബ്ലോണ്ടിന്റെ പരിശീലന സമയം മുതൽ തന്നെ ഈ മാനേജർ കൂടെ ഉണ്ടായിരുന്നു. And he's seen him do these type of things many times. ഇങ്ങനെയുള്ള അനേക സാഹസിക ട്രിക്കുകൾ ഈ ചാൾസ് ബ്ലോണ്ടിൻ ചെയ്തത് ഈ മാനേജർ വർഷങ്ങളായിട്ട് കണ്ടുകൊണ്ടിരുന്നു. And he's seen Charles perform all this without fail. ഒരു പരാജയവും സംഭവിക്കാതെ അപകടങ്ങളില്ലാതെ ഇതൊക്കെയും ചെയ്യുന്നത് ഈ മാനേജർ കണ്ടുകൊണ്ടാണ് ഇരുന്നത്. And this is what we when we think about faith, this is what the world, or this is what is commonly thought of as having faith. നമ്മൾ വിശ്വാസം എന്ന വിഷയത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഈ നിലയിലുള്ള ഒരു ആശ്രയമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. It's a experiential faith. നമ്മുടെ ജീവിതത്തിലെ വിശ്വാസം അനുഭവത്തിലൂടെ കടത്തിവിടേണ്ടത് ഒന്നാണ്. And this type of faith even an atheist would have. ഈ തരത്തിലുള്ള ഒരു വിശ്വാസം ചിലപ്പോൾ നിരീശ്വരവാദികൾക്ക് വരെ ഉണ്ടാകാം. Because without this type of faith you wouldn't be able to go anywhere. ഈ തരത്തിലുള്ള ഒരു ആശ്രയം വിശ്വാസമില്ലാതെ നമുക്ക് ആർക്കും ജീവിതത്തിൽ ജീവിക്കുവാൻ കഴിയില്ല. You wouldn't be able to trust your car, you wouldn't be able to trust traffic, you wouldn't be able to trust the food you eat. നമ്മൾ ട്രാഫിക്കിനെയോ നമ്മൾ ഓടിക്കുന്ന വാഹനത്തെയോ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തെ ഒന്നും നമുക്ക് ഈ വിശ്വാസം ആശ്രയമില്ലെങ്കിൽ നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. Or even the chairs you sit in. അല്ലെങ്കിൽ ഒരുപക്ഷെ നമ്മൾ ഇരിക്കുന്ന കസേരയിൽ വരെ നമുക്ക് ആശ്രയമുണ്ട്. But for the time that's in front of us, we will look into a different type of faith. നമ്മുടെ മുമ്പിലുള്ള സമയത്ത് നമുക്ക് ഈ വിശ്വാസത്തിന്റെ ആശ്രയത്തിന്റെ മറ്റൊരു തലത്തെക്കുറിച്ച് ചിന്തിക്കാം. And not just faith, but of hope and courage. ആ വിശ്വാസം എന്നുള്ള മാത്രമല്ല, ധൈര്യവും അതുപോലെ പ്രതീക്ഷയും പ്രത്യാശയും കുറിച്ച് ചിന്തിക്കാം. And we get a description of faith in Hebrews chapter 11 verse 1. എബ്രായ ലേഖനം 11-ാം അധ്യായത്തിൽ നമുക്കറിയാവുന്ന പോലെ വിശ്വാസത്തെക്കുറിച്ചുള്ള നല്ലൊരു നിർവചനം അവിടെ കൊടുത്തിട്ടുണ്ട്. Now faith is the substance of things hoped for and the evidence of things not seen, for by it the elders obtained a good testimony. By faith we understand that the worlds were framed by the word of God, so that the things which are seen were not made by things which are visible. വിശ്വാസം എന്നതോ ആശിക്കുന്നതിന്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയമാകുന്നു. അതിനാലല്ലോ പൂർവന്മാർക്ക് സാക്ഷ്യം ലഭിച്ചത്. ഈ കാണുന്ന ലോകത്തിന് ദൃശ്യമായതല്ല, കാരണം എന്ന് പെരുമാറ് ലോകം ദൈവത്തിന്റെ വചനത്താൽ നിർമ്മിക്കപ്പെട്ടു എന്ന് നാം വിശ്വാസത്താൽ അറിയുന്നു. And verse 1 is a basic description or a basic definition of faith. വിശ്വാസത്തെക്കുറിച്ചുള്ള എന്താണ് വിശ്വാസം എന്നുള്ളതിനെ കുറിച്ചുള്ള നല്ല ഒരു വിശദീകരണമാണ് ഒന്നാം വാക്യത്തിൽ കണ്ടത്. And John MacArthur summarizes this verse as ജോൺ മക്കാർത്തർ ഇങ്ങനെയാണ് ഈ വാക്യത്തെ സമ്മറൈസ് ചെയ്തത്. Faith takes something hoped for. നമ്മൾ എന്തിനു വേണ്ടിയാണോ പ്രതീക്ഷിച്ചിരിക്കുന്നത് ആ കാര്യത്തെ വിശ്വാസം എടുത്തിട്ട് but not realized. എന്നാൽ നമ്മൾ എന്താണോ പ്രതീക്ഷിക്കുന്നത് ആ കാര്യം ഇതുവരെയും നമ്മുടെ ജീവിതത്തിൽ യാഥാർത്ഥ്യമായിട്ടില്ല. And gives it substance. അതിന് ഒരു പ്രത്യേക മൂല്യവും അതിന് ഒരു പ്രത്യേക ആഴവും നൽകുന്നു. That is to say that our faith is not a blind faith. അതിന്റെ മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ വിശ്വാസം എന്ന് പറയുന്നത് അന്ധമായ ഒരു കാര്യമല്ല, but is one of substance and mass. ആ വിശ്വാസം എന്ന് പറയുന്ന ആ ചിന്തയിൽ തന്നെ വളരെയധികം കാര്യങ്ങൾ ഉൾപ്പെട്ടിരിക്കുന്നു. And our faith is something we can grab onto. നമ്മുടെ വിശ്വാസം എന്ന് പറയുന്നത് നമുക്കറിയാം, നമ്മൾ ചില സമയങ്ങളിലൊക്കെ നമുക്ക് മുറുകെ പിടിക്കുവാൻ കഴിയുന്ന ഒന്നാണ്.
And we see this acted out in all of Hebrews chapter 11. എബ്രായ ലേഖനം 11-ാം അധ്യായത്തിൽ ഉടനീളം ഈ വിശ്വാസത്തിന്റെ പ്രകടനങ്ങളെ കുറിച്ച് കാണുന്നു. And it's known to most of us as hall of faith. ഇത് നമുക്കറിയാം, വിശ്വാസ വീരന്മാരെ കുറിച്ചുള്ള കാര്യങ്ങളാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. They all lived lives full of faith. അവിടെ പറഞ്ഞിരിക്കുന്ന എല്ലാ വ്യക്തികളും പൂർണ്ണമായിട്ട് ദൈവത്തിൽ വിശ്വാസം അർപ്പിച്ച് ജീവിച്ചവരാണ്. So we're going to look into a story where they are not the ones we are going to talk about are not mentioned in this chapter. നമ്മൾ ഇന്ന് ചിന്തിക്കുവാൻ പോകുന്ന ആ അധ്യായത്തിലുള്ള ആ വ്യക്തികൾ ആരും ഈ എബ്രായ ലേഖനം 11-ാം അധ്യായത്തിൽ അവരുടെ കാര്യം പറഞ്ഞിട്ടില്ല. പക്ഷേ അവർ വിശ്വാസ വീരന്മാരാണ്. Yeah, but they lived lives full of faith. എന്നാൽ അവരൊക്കെയും അവരുടെ ജീവിതം വിശ്വാസം കൊണ്ട് നിറഞ്ഞ ഒന്നാണ്. We're going to look into the story of Shadrach, Meshach and Abednego. ശദ്രക്കിന്റെയും മേശക്കിന്റെയും അബേദ്നെഗോവിന്റെയും സംഭവമാണ് നമ്മൾ ചിന്തിക്കുവാൻ പോകുന്നത്. So Shadrach, Meshach and Abednego along with Daniel were taken prisoners to Babylon. ബാബിലോണിലേക്ക് പ്രവാസികളായിട്ട് ഇവരെ പിടിക്കപ്പെട്ട് അടിമകളായിട്ട് ദാനിയേലിന്റെ കൂടെ പോയ 3 യുവാക്കന്മാരാണ് ഇവർ. By King Nebuchadnezzar after the fall of Jerusalem. യെരൂശലേം വീണു. അതിന്റെ ഭാഗമായിട്ട് നെബൂഖദ്നേസർ രാജാവ് തന്റെ പട്ടാളം ഇവരെ അടിമകളായിട്ട് കൊണ്ടുപോയി. And they were just teenagers at the time. ആ സമയത്ത് അവര് കൗമാരപ്രായക്കാരായിരുന്നു. And they were taken for Babylon and they trained for 3 years. അവരെ ബാബിലോണിൽ കൊണ്ടുപോയി അവിടെ അവർക്ക് 3 വർഷത്തെ പരിശീലനം നൽകി. And after the 3 years they were tested and they were they became part of the ruling class of Babylon. ആ പരിശീലനത്തിന് ശേഷം 3 വർഷത്തിന് ശേഷം അവരെ വീണ്ടും പരീക്ഷിച്ച് അവരെ അവിടുത്തെ ആ രാജകൊട്ടാരത്തിലെ അംഗങ്ങളായി തീർന്നു. So we'll pick up their story in chapter 3. അവരുടെ സംഭവം നമുക്ക് ദാനിയേലിന്റെ പ്രവചനം 3-ാം അധ്യായത്തിൽ നിന്ന് ചിന്തിക്കാം. Nebuchadnezzar the king made an image of gold whose height was 6 cubits and its width 6 cubits. He set it up in the plain of Dura in the province of Babylon. And the king Nebuchadnezzar sent word to gather together the satraps, the administrators, the governors, the counselors, the treasurers, the judges, the magistrates, and all the officials of the province to come to the dedication of the image which the king Nebuchadnezzar had set up. In verse 4, when a herald cried out to you it is commanded, O peoples, nations and languages, that the time you hear the sound of a horn, flute, harp, lyre, psaltery, and all kinds of music, you shall fall down and worship the golden image that the king Nebuchadnezzar has set up. And whoever does not fall and worship shall be cast immediately into the midst of a burning fiery furnace. Again in verse 8, therefore at the certain time certain Chaldeans came forward and accused the Jews. They spoke to the king Nebuchadnezzar saying, O king, live forever. Verse 12, there are certain Jews whom you have set over the affairs of the province of Babylon, Shadrach, Meshach and Abednego. These men, O king, have not paid you due regard. They do not serve your gods or worship the golden image which you have set up. Then Nebuchadnezzar, in the rage and fury, gave command to bring Shadrach and Meshach and Abednego, and they brought these men before the king. Nebuchadnezzar spoke, saying to them, Is it true, Shadrach, Meshach, and Abednego, that you do not serve my gods nor worship the golden image which I have set up? Now if you are ready, at the time you hear the sound of the horn, flute, harp, and the symphony, with all kind of music, fall down and worship the image which I have made. Good. But if you do not worship, you shall be cast immediately into the midst of the fiery furnace. And who is the God who will deliver you from my hands? Verse 16, Shadrach, Meshach, and Abednego answered and said to the king, O Nebuchadnezzar, we have no need to answer you in this matter. If that is the case, our God whom we serve is able to deliver us from the burning fiery furnace, and he will deliver us from your hand, O king. But if not, let it be known to you, O king, that we do not serve your God, nor will we worship the golden image which you have set up. May the Lord bless the reading of his word. 3-ാം അധ്യായത്തിലെ ഉടനീളം നിങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ നെബൂഖദ്നേസർ ഉണ്ടാക്കിയ ബിംബത്തിന്റെ മുമ്പാകെ നമസ്കരിക്കാത്ത ഈ ദാനിയേലും കൂട്ടുകാർക്കും അവർക്ക് അവരുടെ മുമ്പാകെ വലിയ വിശ്വാസത്തിന് വേണ്ടി വലിയ വില നൽകേണ്ടതായിട്ട് വന്നു. എന്നാൽ ദൈവം അവരെ അത്ഭുതകരമായിട്ട് വിടുവിച്ചു എന്നുള്ളതാണ് ഈ 3-ാം അധ്യായത്തിലെ
സാരാംശം എന്ന് പറയുന്നത്. Yeah, and I've titled this message Through the Fiery Furnace. ഈ തീച്ചുളയിലൂടെ ഉള്ള യാത്ര എന്നാണ് ഈ പ്രസംഗത്തിന് ഞാനൊരു ടൈറ്റിൽ കൊടുത്തിരിക്കുന്നത്. And we see in verses 17 and 18 that Shadrach, Meshach, and Abednego showed hope, faith, and courage. 17-18 വാക്യങ്ങളിൽ ശദ്രക്കും മേശക്കും അബേദ്നോയും ഇവർ വളരെയധികം പ്രതീക്ഷയും പ്രത്യാശയും വളരെയധികം ധൈര്യവും അവരുടെ ജീവിതത്തിൽ പ്രകടമാക്കി. When they were facing the fiery furnace. ഈ തീച്ചുളയുടെ മുമ്പാകെ നിൽക്കുമ്പോഴും ഒരു തരത്തിലും കുലുങ്ങി പോകാതെ ധൈര്യത്തോടുകൂടി അവർ വിശ്വാസത്തോടുകൂടി നിന്നു. And let's look at faith first. വിശ്വാസം എന്ന വിഷയത്തെക്കുറിച്ച് ആദ്യം ചിന്തിക്കാം. Our God whom we serve. Their faith was not in their position. ഇവര് രാജസ്ഥാനത്തായതുകൊണ്ടോ രാജധാനിയിലായതുകൊണ്ടോ എന്നുള്ള ആ ഒരു സ്ഥാനമാനങ്ങളിലല്ലായിരുന്നു ഇവരുടെ വിശ്വാസം ഉറച്ചു നിന്നത്. And even though they were part of the ruling class of Babylon, which we see in chapter 249, ബാബിലോണിലെ ആ ഭരണ സമിതിയിൽ അവർ അംഗങ്ങളായിരുന്നുവെങ്കിലും we can compare these to the political class we see today. ഇന്ന് നമ്മൾ നമ്മുടെയൊക്കെ മുമ്പിൽ കാണുന്ന രാഷ്ട്രീയ അല്ലെങ്കിൽ അധികാരത്തിലിരിക്കുന്നവരുമായിട്ട് നമുക്കൊന്ന് അവരെ ഒന്ന് താരതമ്യം ചെയ്യാവുന്നതാണ്. Especially as we just went through an election, we know what that looks like. നമ്മളിപ്പോൾ ഒരു വലിയ ഇലക്ഷൻ സീസണിലൂടെ കടന്നുപോയതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എന്താണെന്ന് നിങ്ങൾക്കറിയാം. And these are the people who are invited to the State of the Union and other or inauguration or other political events. സ്റ്റേറ്റ് ഓഫ് ദി യൂണിയനിലോ അല്ലെങ്കിൽ പ്രസിഡന്റിന്റെ ഉദ്ഘാടന ആ ദിവസത്തിലേക്കൊക്കെ ക്ഷണിക്കപ്പെട്ട വലിയ ഭരണ സമിതിയിലെ അംഗങ്ങളാണ് ഇവർ. And we see that they were important because we see that even though the king was angry, he spoke kindly to them. ഈ രാജാവ് ശദ്രക്കും മേശക്കും അബേദ്നേഗോയും ബിംബത്തിന് മുമ്പാകെ വണങ്ങി നമസ്കരിച്ചില്ല എന്നറിഞ്ഞപ്പോൾ രാജാവിന് വളരെ കോപമുണ്ടായെങ്കിലും രാജാവ് അവരോട് വളരെ സൗമ്യതയോടുകൂടെ സംസാരിച്ച് അവർക്ക് വീണ്ടും ഒരു അവസരം കൊടുത്തായിട്ട് നമ്മൾ കാണുന്നു. And this was not a common courtesy which was extended by a king. ആ സമയത്ത് രാജാക്കന്മാർക്ക് ഇങ്ങനെയുള്ള പ്രത്യേക മര്യാദകളൊന്നുമില്ലായിരുന്നു. And he even gives them a second chance in verse 14. 14-ാം വാക്യത്തില് അവർക്ക് രണ്ടാമതും ഈ ബിംബത്തെ നമസ്കരിക്കാനുള്ള ഒരു അവസരം രാജാവ് കൊടുത്തു. But if you look at the original proclamation which was made in from verses 4, it says they were if they didn't bow down, they were supposed to be immediately cast into the burning firing furnace. ആദ്യമായിട്ട് പ്രഖ്യാപനം വന്നപ്പോൾ രാജാവ് നിർത്തിയിരിക്കുന്ന ബിംബത്തെ നമസ്കരിക്കാത്തവരെ ഉടനെ തന്നെ തീച്ചുളയിലിട്ട് ചുട്ടുകളയണമെന്നായിരുന്നു പ്രഖ്യാപനം. They should have been thrown into the fiery furnace the first time they refused to bow down to the golden. അവർ ആദ്യം അനുസരണക്കേട് കാണിച്ചപ്പോൾ തന്നെ അവരെ തീച്ചുളയിലിടേണ്ടതായിരുന്നു. But the king favored them. എന്നാൽ രാജാവിന് ഒരു അല്പം മര്യാദ ഉണ്ടായിരുന്നുകൊണ്ട് രാജാവിന് ഇവരോടൊരു പ്രത്യേക താല്പര്യം ഉണ്ടായിരുന്നു. But we see that they don't appeal to that favor or to their position. എന്നാൽ രാജാവ് കാണിച്ച ഈ മര്യാദയോടോ സന്മനസ്സോടോ അല്ലെങ്കിൽ അവരുടെ സ്ഥാനമാനങ്ങളെ വെച്ചുകൊണ്ട് യാതൊരു തരത്തിലുള്ള ഒരു നെഗോസിയേഷൻ അവർ നടത്തിയില്ല. They don't ask for any religious exemptions. അവരുടെ വിശ്വാസപരമായ ചില താല്പര്യങ്ങൾ ഉള്ളതുകൊണ്ട് ഞങ്ങളെ ഇതിനകത്തുനിന്ന് എങ്ങനെയെങ്കിലും മാറ്റണമേ എന്നൊന്നും അവർ അഭ്യർത്ഥിച്ചില്ല. But we see that what they say in verse 16 and the second part of verse 16, it says, we have no need to answer you in this matter. അവര് എന്ന് മാത്രമല്ല അവരുടെ ധൈര്യം നമുക്ക് ഏറ്റവും കൂടുതൽ കാണാൻ കഴിയുന്ന 16-ാം വാക്യത്തില് അവർ രാജാവിന്റെ പേര് വിളിച്ചാ പറയുന്നത്, നെബൂഖദ്നേസറെ ഈ കാര്യത്തിൽ ഉത്തരം പറയാൻ ഞങ്ങൾക്ക് ആവശ്യമില്ല. They didn't offer any appeal on their own behalf. യാതൊരു തരത്തിലുള്ള അപേക്ഷകളും അവർ ചെയ്തില്ല. They had a personal relationship with the God whom they serve. ജീവനുള്ള ദൈവവുമായിട്ട് ഒരു വ്യക്തിപരമായ ബന്ധം ഈ യുവാക്കൾക്കുണ്ടായിരുന്നു. And that's who they appealed to. ആ ദൈവത്തോട് മാത്രമാണ് അവർ അപേക്ഷിച്ചത്. And put their faith in. അവരുടെ വിശ്വാസം ഈ ദൈവത്തിന്മേലാണ് അർപ്പിച്ചത്. And if we compare their faith to the faith that Nebuchadnezzar had, നെബൂഖദ്നേസർ രാജാവിന്റെ വിശ്വാസവുമായിട്ട് ഈ ചെറുപ്പക്കാരുടെ വിശ്വാസത്തെ നമ്മളൊന്ന് നോക്കിയാൽ, and if you know the story of Nebuchadnezzar, you know that this is not Nebuchadnezzar's first time encountering or experiencing the true God. നെബൂഖദ്നേസറിന്റെ ചരിത്രം അറിയാവുന്ന നമ്മൾ വായിച്ചിട്ടുള്ളത് നമുക്കറിയാം. ഇത് ആദ്യമായിട്ടല്ല ജീവനുള്ള ദൈവത്തെ നെബൂഖദ്നേസർ നേരിടുന്നത്. Because we see that after Daniel gives him the interpretation of his dreams in chapter 2, in verse 47 it says, the king answered Daniel and said, truly your God is the God of gods and the Lord of kings, the revealer of secrets, and since you could reveal the secrets. രാജാവ് കണ്ട സ്വപ്നത്തിന്റെ അർത്ഥം എന്തെന്ന് ദാനിയേൽ രാജാവിന് അത് വിശദമാക്കി കൊടുത്തപ്പോൾ 2-ാം അധ്യായത്തിൽ കാണുന്നു,
നെബൂഖദ്നേസർ അവിടെ വെച്ച് ജീവനുള്ള ദൈവം ആരാണെന്നും ആ ദൈവത്തിന് മഹത്വം കൊടുക്കുന്നതും അവിടെ നമ്മൾ വായിക്കുന്നു. So the king had knowledge of God. ദൈവത്തെക്കുറിച്ചുള്ള ഒരു അറിവ് നെബൂഖദ്നേസറിനുണ്ട്. And even recognized his might, God's might. എന്ന് മാത്രമല്ല ഈ ദൈവത്തിന്റെ ശക്തി എന്തുമാത്രമാണെന്നുള്ള ആ കാര്യം വരെ ഈ രാജാവ് അംഗീകരിച്ച വ്യക്തിയാണ്. But he himself did not have faith in the God of Daniel or Shadrach, Meshach and Abednego. അതൊക്കെ സത്യമായിരിക്കെ ഈ യുവാക്കന്മാർ സേവിച്ചു വന്ന ഈ ജീവനുള്ള ദൈവത്തെ ആ ദൈവത്തിൽ ആശ്രയം അർപ്പിക്കുവാനോ വിശ്വസിക്കുവാനോ നെബൂഖദ്നേസർ തയ്യാറായി. To the king, the God of gods was the God of Shadrach, Meshach and Abednego. രാജാവിനെ സംബന്ധിച്ചോളം ആ ശദ്രക്കിന്റെയും മേശക്കിന്റെയും അബേദ്നെഗോവിന്റെ ദൈവമാണ് ഏറ്റവും വലിയ ദൈവം. And to the king, it was their God. രാജാവ് നോക്കുമ്പോൾ ഈ മൂന്ന് യുവാക്കന്മാരുടെ ദൈവമാണ് ജീവനുള്ള ദൈവം. താനുമായിട്ട് ഒരു ബന്ധവുമില്ല. Yeah, not his God, but their God. തന്റെ ദൈവമല്ല, ഈ മൂന്ന് യുവാക്കന്മാരുടെ ദൈവമായിട്ട് മാത്രമാണ് രാജാവ് കണ്ടത്. And he put some distance between himself and the true God. എന്ന് മാത്രമല്ല നമ്മൾ തുറന്ന് വായിക്കുമ്പോൾ ഈ ജീവനുള്ള ദൈവവും നെബൂഖദ്നേസറും തമ്മിൽ വളരെയധികം ഒരു അകൽച്ച ഈ രാജാവ് വെച്ചതായിട്ട് കാണുന്നു. And even while recognizing the sovereignty of God. ദൈവത്തിന്റെ സർവാധിപത്യത്തെ ഒക്കെ അംഗീകരിച്ച വ്യക്തിയാണ് നെബൂഖദ്നേസർ. And even having full head knowledge that the God of Israel, the God of Daniel was the almighty and all powerful God. ദാനിയേലിന്റെ ദൈവം ഇസ്രായേലിന്റെ ദൈവമാണ്, ഏറ്റവും ശക്തനെന്നും ഏറ്റവും സർവാധിപതി എന്നും ഒക്കെയുള്ള ഒരു ജ്ഞാനം അറിവ് തനിക്കുണ്ടായിരുന്നു. പക്ഷേ താൻ ആ ദൈവത്തിൽ വിശ്വാസം അർപ്പിച്ചില്ല. And we see this similar kind of attitude in Jeremiah as well. യെരമ്യാവിന്റെ പുസ്തകത്തിലും ഈ തരത്തിലുള്ള മനോഭാവം നമുക്ക് കാണുവാൻ കഴിയും. And even the Jews had that same type of attitude during that time. അനേക യഹൂദന്മാർക്ക് ആ സമയത്തുള്ള യഹൂദന്മാർക്ക് പോലും ദൈവത്തെക്കുറിച്ചുള്ള ഒരു അറിവുണ്ട്. ദൈവം സർവശക്തനാണെന്നൊക്കെ പറയും, പക്ഷെ വിശ്വസിക്കുവാൻ അങ്ങോട്ടൊരു മടി. We see in Jeremiah, I'll just read it. Jeremiah 42 verses 1-3, it says, "Now the captain of the forces, Johanan the son of Kara, Jezaniah the son of Hosea, and all the people from the least to the greatest came near and said to Jeremiah the prophet, Please let our petition be acceptable to you, and pray to the Lord your God for the remnant, since we are few, as you can see, that the Lord your God may show us the way which we should walk, and the things we should do." യെരമ്യാവ് 42 അവിടുത്തെ പടത്തലവന്മാരും നായകന്മാരും എല്ലാം യെരമ്യാ പ്രവാചകന്റെ അടുത്ത് വന്ന് പറയുന്നുണ്ട്, നിന്റെ ദൈവത്തോട് ഞങ്ങളുടെ ഈ അപേക്ഷ നീ ഒന്ന് ദൈവത്തിന്റെ അടുത്ത് എത്തിക്കണമേ എന്നുള്ള അത്രയും മാത്രമുള്ള ഒരു അറിവ് അവർക്കുണ്ടായിരുന്നു. പക്ഷെ അവർ ദൈവത്തെ വിശ്വസിച്ചില്ല. And they had the same, and we see the same type of attitude in King Nebuchadnezzar. നെബൂഖദ്നേസർ രാജാവിന്റെ ജീവിതത്തിലും ഇതേ മനോഭാവമാണ് നമ്മൾ കാണുന്നത്. And going back, we see the friends were given a second opportunity to compromise their faith. ഈ മൂന്ന് ചെറുപ്പക്കാർക്ക് ഒരു പ്രാവശ്യം കൂടെ രാജാവ് ഒരു അവസരം കൊടുക്കുന്നതായിട്ട് നമ്മൾ വായിക്കുന്നു. But we see that they didn't give in. എന്നാൽ ആ രണ്ടാമത്തെ അവസരം വന്നപ്പോൾ പോലും ഈ ചെറുപ്പക്കാര് അവിടെ വീണുപോയില്ല. They didn't bend the knee. അവരുടെ മുട്ടുമടക്കിയില്ല. Or worship the statue of the king. രാജാവ് വെച്ചിരിക്കുന്ന ഈ വലിയ ബിംബത്തെ അവർ നമസ്കരിച്ചില്ല. Like the people who were mentioned in Hebrews chapter 11. എബ്രായ ലേഖനം 11-ാം അധ്യായത്തിൽ അവിടെ പറഞ്ഞിരിക്കുന്ന വ്യക്തികളെ പോലെ, like Abraham, Isaac, Jacob, Esau, Moses, അബ്രഹാം, ഇസ്ഹാക്ക്, യാക്കോബ്, മോശ മുതലായ വ്യക്തികളെ പോലെ, by faith Shadrach, Meshach and Abednego trusted in the invisible God. ഈ എബ്രായ ലേഖനത്തിൽ പറഞ്ഞ ഈ വ്യക്തികളെ പോലെ തന്നെ ശദ്രക്കും മേശക്കും അബേദ്നെഗോയും ജീവനുള്ള ദൈവത്തിൽ വിശ്വസിച്ചു, ആശ്രയമർപ്പിച്ചു. They trust in what was promised. അവർക്ക് വേണ്ടി എന്താണോ വാഗ്ദത്തം ചെയ്തത് ആ വാഗ്ദത്തം ചെയ്തതിനെ അവർ വിശ്വസിച്ചു. They believed was promised rather than what was visible. അവർക്ക് അവരുടെ മുമ്പിൽ കാണുവാൻ കഴിയുന്ന കാര്യങ്ങൾക്കുപരിയായിട്ട് കാണാത്ത ആ വാഗ്ദത്തത്തെ അവർ വിശ്വസിച്ചു. And what was visible to them was the mighty king. അവരുടെ മുമ്പാകെ അവരുടെ കാഴ്ചയിൽ അവർ കാണുന്നത് നെബൂഖദ്നേസറെ പോലെയുള്ള വലിയ പ്രതാപശാലിയായ ഒരു രാജാവിനെയായിരുന്നു. But we see that they trusted in the invisible King of Kings. എന്നാൽ അതിനൊക്കെ ഉപരിയായിട്ട് അവർക്ക് കാണാൻ കഴിയാത്ത രാജാക്കന്മാരുടെ രാജാവായ ജീവനുള്ള ദൈവത്തെ അവര് വിശ്വസിച്ചു. And in Hebrews we see what was promised. എബ്രായ ലേഖനത്തില് 11-ാം അധ്യായത്തിൽ എന്താണ് വാഗ്ദത്തം ചെയ്തത് എന്നുള്ളത് നമ്മൾ അവിടെ വായിക്കുന്നു. And the promise was the Messiah. മശിഹായാണ്, ക്രിസ്തുവിനെയാണ് അവിടെ വാഗ്ദത്തം ചെയ്തത്. And that's what they had put their faith in. ആ ക്രിസ്തുവിലാണ് അവർ വിശ്വാസം അർപ്പിച്ചത്. And after faith we see
the three friends displaying their hope. ആദ്യമായിട്ട് ഇവരുടെ വിശ്വാസത്തെ കുറിച്ച് നമ്മൾ കാണുന്നു, രണ്ടാമതായിട്ട് അവരുടെ പ്രത്യാശയെ കുറിച്ച് നമ്മൾ കാണുന്നു. And the way in hope is they displayed hope by saying that he is able to deliver us. അവരുടെ പ്രത്യാശയെ അവർ പ്രകടമാക്കിയത് ഞങ്ങൾ സേവിക്കുന്ന ദൈവത്തിന് ഞങ്ങളെ വിടുവിക്കാൻ കഴിയും എന്ന ഉറപ്പായിരുന്നു. There was no question about God's ability to deliver them from the hand of the king. ഈ രാജാവിന്റെ കയ്യിൽ നിന്ന് ദൈവം ഞങ്ങളെ വിടുവിക്കുമോ എന്ന ഒരു ചോദ്യം അവിടെ ഉയരുന്നേയില്ല. അത്രമാത്രം വിശ്വാസവും പ്രതീക്ഷയുമായിരുന്നു അവർക്ക്. Because God had delivered them before. കാരണം ദൈവം ഇവരെ നേരത്തെ വിടുവിച്ചിട്ടുണ്ട്. We see in chapter 1 when they were forced to eat from the king's table. രാജാവിന്റെ ഭക്ഷണപാനീയങ്ങൾ കഴിക്കുവാൻ വേണ്ടി അവരുടെ മേൽ സമ്മർദ്ദം വരുന്നപ്പോൾ ദൈവം ഇടപെട്ടത് അവർ കണ്ടതാണ്. They refused to partake from the table, the king's table. ആ രാജാവിന്റെ ഭക്ഷണപാനീയങ്ങൾ ഒന്നും ഞങ്ങൾ കഴിക്കില്ല എന്ന് പറഞ്ഞു. And chose only to eat vegetables and drink and water. പച്ചക്കറി ശാക പദാർത്ഥങ്ങൾ കഴിക്കുക, വെള്ളം കുടിക്കുക മാത്രം, അതായിരുന്നു അവരുടെ തീരുമാനം. And if you think about it in human terms, നമ്മൾ വളരെ മാനുഷികമായിട്ട് ചിന്തിക്കുകയാണ്. just to maintain your body you need about 2000 calories. നമ്മുടെ ശരീരങ്ങളൊക്കെ ഒന്ന് ഒരു ദിവസം നമ്മളൊന്ന് നന്നായിട്ട് അതിനെ കൊണ്ടുപോകണമെങ്കിൽ ഏകദേശം 2000 കാലോറി ആവശ്യമാണ്. And you can't imagine how much vegetables you would have to eat to get 2000 എന്തുമാത്രം പച്ചക്കറി തിന്നാലാണ് 2000 കാലോറി എത്തുന്നതെന്ന് എനിക്ക് ഒരു പിടുത്തവുമില്ല. And certainly not enough to get fat, as it was mentioned in chapter. എന്ന് മാത്രമല്ല അവർ നല്ല പുഷ്ടിയുള്ളവരായി തീരണമെന്ന് രാജാവ് നിർബന്ധമുണ്ട്. അപ്പോൾ ഈ പച്ചക്കറി എല്ലാം കഴിച്ച് എങ്ങനെയാണ് ഇത്രമാത്രം കൊഴുപ്പും തടിയും പുഷ്ടിയും ഉണ്ടാകുന്നത് എന്ന് നമുക്ക് മനസ്സിലായി. Because we see that they were even fatter than in structure they were fatter than the people who ate from the king's table. എന്നാൽ പരീക്ഷണ സമയം കഴിഞ്ഞപ്പോൾ അവിടെ എഴുതിയിരിക്കുന്നത് രാജാവിന്റെ മേശയിൽ നിന്ന് രാജാവിന്റെ ഭക്ഷണപാനീയങ്ങൾ കഴിച്ചവരെക്കാൾ സമർത്ഥന്മാരും പുഷ്ടിയുള്ളവരുമായിട്ടാണ് ഈ ചെറുപ്പക്കാരെ കണ്ടത്. And let that be a warning to anyone who wants to try the Daniel diet. ഇവിടെ ഡാനിയൽ ഡയറ്റിന് വേണ്ടിയുള്ള ഒരു ചെറിയ പ്ലഗും കൂടെ you'll get fatter, not skinnier. ഡാനിയൽ ഡയറ്റ് ഇതും പ്രകാരമാണെങ്കിൽ ഡാനിയൽ ഡയറ്റ് കഴിച്ചാൽ ആരും മെലിഞ്ഞു പോകത്തില്ല. But we see God intervened on their behalf. എന്നാൽ ആ സന്ദർഭത്തിൽ ദൈവം അവർക്ക് വേണ്ടി ആ സാഹചര്യത്തിൽ പ്രവർത്തിക്കുന്നതായിട്ട് കാണുന്നു. And helped them so they didn't have to compromise their faith. ദൈവം അവരെ സഹായിച്ചു. അതിന്റെ ഭാഗമായിട്ട് അവരുടെ വിശ്വാസത്തെ അവർക്ക് ത്യജിച്ച് കളയേണ്ടി വന്നില്ല. They didn't have to compromise and partake from the king's table after the trial period. വിശ്വാസത്തെ ത്യജിച്ച് രാജാവിന്റെ ആ മേശയിൽ വിളമ്പിയ ഭക്ഷണപാനീയങ്ങൾ കഴിക്കേണ്ട ആവശ്യവും അവർക്ക് വന്നില്ല. And again God rescued them in chapter 2. രണ്ടാം അധ്യായത്തിൽ ദൈവം അവരെ വിടുവിച്ച മറ്റൊരു സംഭവം നമ്മൾ കാണുന്നു. And we know that King Nebuchadnezzar had a dream and no one was able to interpret the dream. നെബൂഖദ്നേസർ രാജാവിന്റെ സ്വപ്നത്തെ അതിനെ ഒന്ന് വ്യാഖ്യാനിക്കുവാൻ ആർക്കും കഴിഞ്ഞില്ല. And we see the king had said command to kill all the wise men of Babylon. അവിടെ തന്റെ ബാബിലോണിലുണ്ടായിരുന്ന തന്റെ ഭരണത്തിന് കീഴിലുള്ള സകല ജ്ഞാനികളെ കൊല്ലുവാൻ വേണ്ടി രാജാവ് ഒരു കൽപ്പന പുറപ്പെടുവിച്ചു. And that included Daniel and his friends. ആ കൽപ്പനയിൽ ദാനിയേലിന്റെ കൂട്ടുകാരും അതിനകത്ത് ഉൾപ്പെട്ടിരുന്നു. And once again we see that God rescued them through Daniel. ഇതാ വീണ്ടും ആ സംഭവത്തിലും ദൈവം ഈ 4 പേരെ വിടുവിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നു. And not only rescued them but even gave them a promotion. ദൈവം അവരെ എങ്ങനെയെങ്കിലും മരണത്തിൽ നിന്ന് രക്ഷിച്ച മാത്രമല്ല അവർക്കൊരു സ്ഥാനക്കയറ്റം ദൈവം നൽകി. They were set over the affairs of Babylon. ബാബിലോണിലെ സകല കാര്യങ്ങളുടെ മേൽ അവർക്ക് ഒരു മേൽവിചാരക നോട്ടം നൽകി. And these are only the recorded times we see that God came through for them. ദൈവം അവരെ സഹായിക്കുന്നതിന് വേണ്ടി എന്തൊക്കെ ചെയ്തു എന്ന് പറഞ്ഞ 1-2 ഉദാഹരണങ്ങളാണ് ഞാൻ ഈ പറഞ്ഞത്. There's probably countless times that when God was their only hope. ഒരുപക്ഷെ അനേക ആവർത്തി ദൈവം പല സന്ദർഭങ്ങളിലൂടെ ഇവരെ സഹായിച്ചു എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. They could have appealed to the king and hoped for mercy. ഏത് സമയത്ത് വേണമെങ്കിലും രാജാവിന്റെ അടുത്ത് പോയി ഞങ്ങളോട് കരുണയുണ്ടാകണമേ, ഞങ്ങളെ രക്ഷിക്കണമേ എന്നൊക്കെ ഇവർക്ക് പറയാമായിരുന്നു. But they hoped on the Father of mercies and God of all comforts. എന്നാൽ സകല കരുണയുടെയും പിതാവേ, സകല കൃപയുടെയും പിതാവേ, സകല ആശ്വാസങ്ങളുടെയും ദൈവമായ ദൈവത്തെങ്കിലേക്കാണ് അവർ നോക്കുന്നത്. Which is reference from 2 Corinthians chapter 1. 2 കൊരിന്ത്യർ 1-ാം അധ്യായം 3-4 വാക്യങ്ങൾ ആണ് ഞാൻ ഇപ്പോൾ ഉദ്ധരിച്ചത്. And this is the God that they hoped in, who had previously delivered them from death. ഇങ്ങനെയുള്ള നേരത്തെയുള്ള സന്ദർഭങ്ങളിലും സമയങ്ങളിലും മരണത്തിൽ നിന്ന് രാജാവിന്റെ കയ്യിൽ നിന്ന് വിടുവിച്ച
ഈ ദൈവത്തിലാണ് ഇവർ പ്രതീക്ഷയും പ്രത്യാശയും വെച്ചത്. And they knew the answer the king had asked in chapter 15, which said, "Who is a God who is able to deliver you from my hands?" 15-ാം വാക്യത്തില് ഏത് ദൈവം നിങ്ങളെ വിടുവിക്കുമെന്ന് കാണട്ടെ എന്ന് നെബൂഖദ്നേസർ രാജാവ് പറഞ്ഞപ്പോൾ ആ ദൈവം ആരാണെന്ന് ഈ ചെറുപ്പക്കാർക്ക് നന്നായി അറിയാമായിരുന്നു. They knew who that God was. ആ ദൈവം ആരാണെന്ന് ഇവർക്ക് അറിയാമായിരുന്നു. That's the God they put their hope in and served. ആ ദൈവത്തിലാണ് ഇവർ വിശ്വാസമർപ്പിച്ചതും ആ ദൈവത്തെയാണ് ഇവർ സേവിച്ചതും. And that's the God that walked with them in the fiery furnace. ആ ദൈവമാണ്, ആ ജീവനുള്ള ദൈവമാണ് തീച്ചൂളയിൽ അവരോട് കൂടെ നടന്നത്. And that God didn't forsake them or leave them. ഈ ദൈവം അവരെ തള്ളിക്കളഞ്ഞില്ല, അവരെ ഉപേക്ഷിച്ചുമില്ല. And their hope was not in the God. Their hope was not in the king who made the fire 7 times hotter. 7 മടങ്ങ് ചൂട് വർദ്ധിപ്പിച്ച ഈ രാജാവിലല്ലായിരുന്നു അവരുടെ ആശ്രയം. But their hope was in the one who controls every element in എന്നാൽ this world. അവരുടെ പ്രതീക്ഷ പ്രത്യാശയും സകലത്തെ നിയന്ത്രിക്കുന്ന ജീവനുള്ള ദൈവത്തിലായിരുന്നു. The one who gives fire its heat. ഇതാ അഗ്നിക്ക് അതിന് ചൂട് നൽകുന്ന ദൈവം. We see the king answer his own question from verse 15 and verse 28 and 29. രാജാവ് ചോദിച്ച അതേ ചോദ്യത്തിന് രാജാവ് തന്നെ ഉത്തരം പറയുന്നതായിട്ട് 3-ാം അധ്യായത്തിന്റെ 28-29 വാക്യങ്ങളിലുണ്ട്. You see, Nebuchadnezzar spoke and saying, "Blessed be the God of Shadrach, Meshach, and Abednego, who sent his angel and delivered his servants who trusted in him, and have frustrated the king's word and yielded their bodies, that they should not worship any god except for their own God." Again, in the second part of verse 29, it says, "Because there is no other God who can deliver like this." ഈ ഇതുപോലെ രക്ഷിക്കുവാൻ കഴിയുന്ന, ഈ ചെറുപ്പക്കാർ ആശ്രയം അർപ്പിച്ച ദൈവത്തെ പോലെ രക്ഷിക്കുവാൻ കഴിയുന്ന മറ്റൊരു ദൈവവുമില്ലെന്ന് നെബൂഖദ്നേസർ അവസാനം ഇവിടെ വന്ന് പ്രഖ്യാപിക്കുകയാണ്. And when we come to Romans chapter 5, verses 1 to 5, we see, "Therefore, having been justified by faith, we have peace with God through our Lord Jesus Christ, through whom also we have access by faith to his grace, in which we stand and rejoice in hope of the glory of God. And not only that, but we also glory in tribulation, knowing that tribulation produces perseverance, and perseverance character, and character hope. Now hope does not disappoint, because the love of God has been poured out into our hearts through the Holy Spirit." റോമാലേഖനം 5-ാം അധ്യായത്തില് ആദ്യത്തെ 5 വാക്യങ്ങളിൽ വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യം, നാം ദൈവ തേജസ്സിന്റെ പ്രത്യാശയിൽ പ്രശംസിക്കുന്നു. 5-ാം വാക്യം, പ്രത്യാശയ്ക്കോ ഭംഗം വരുന്നില്ല, ദൈവത്തിന്റെ സ്നേഹം നമുക്ക് നൽകപ്പെട്ട പരിശുദ്ധാത്മാവിനാൽ നമ്മുടെ ഹൃദയങ്ങളിൽ പകർന്നിരിക്കുന്നുവല്ലോ. Like the patriarchs, their faith also rested in the hope of the Messiah. ആദ്യ പിതാക്കന്മാർ വിശ്വസിച്ച് വന്നിരുന്നത് ഒരു ദിവസം തങ്ങളെ രക്ഷിക്കാനുള്ള, ഇസ്രായേലിനെ രക്ഷിക്കാനുള്ള ഒരു മശീഹ വരും എന്നുള്ള ആ സത്യത്തിലായിരുന്നു. And that's the hope that gave them strength to persevere. ആ വിശ്വാസവും ആ പ്രതീക്ഷയിൽ ആശ്രയിച്ച് അതാണ് അവർക്ക് ബലം നൽകിയത്. Just as Moses in Hebrews chapter 11:26, we see esteeming the reproach of Christ greater riches than the treasures of Egypt, which for he looked forward to the reward. പ്രതിഫലം നോക്കിയതുകൊണ്ട് ഫറവോന്റെ പുത്രിയുടെ മകൻ എന്ന് വിളിക്കപ്പെടുന്നത് നിരസിക്കുകയും മിസ്രൈമിലെ നിക്ഷേപങ്ങളെക്കാൾ ക്രിസ്തുവിന്റെ നിന്ദ വലിയ ധനം എന്ന് മോശ എണ്ണി എന്ന് നമ്മൾ വായിക്കുന്നു. Esteeming the reproach of Christ greater treasure. ക്രിസ്തുവിനെ സംബന്ധിച്ച് കർത്താവിനെ അനുഗമിക്കുന്ന കൊണ്ടുള്ള നിന്ദയാണ് തനിക്കുള്ള സകല നിക്ഷേപങ്ങളെക്കാൾ വലുത് എന്ന് താൻ ഗ്രഹിച്ചു. And that's what these friends were doing. അത് തന്നെയാണ് ഈ ചെറുപ്പക്കാർ ഇവിടെ ചെയ്യുന്നത്. And in this life, we know that as we go through the trials, that it will produce perseverance, character, and hope. നമ്മുടെ ജീവിതത്തിൽ, ദൈനംദിന ജീവിതത്തിൽ വലിയ പ്രതിസന്ധിയിലൊക്കെ കടന്നു പോകുമ്പോൾ നമ്മൾ ഒരു കാര്യം മറക്കരുത്, നമ്മുടെ ആന്തരികമായ ശക്തി വർദ്ധിപ്പിച്ചു വരുന്നു, നമ്മുടെ പ്രത്യാശയും പ്രതീക്ഷയും അത് വർദ്ധിക്കുന്നതായിട്ടാണ് കാണുന്നത്. And that is the cycle of hope. അതാണ് പ്രതീക്ഷയുടെ ആ ക്രമം എന്ന് പറയുന്നത്, അതിന്റെ കാലഘട്ടം എന്ന് പറയുന്നത് അതാണ്. And that hope doesn't disappoint. ആ ദൈവത്തിലൂടെ നമുക്ക് ലഭിക്കുന്ന ആ പ്രതീക്ഷ, പ്രത്യാശ നമ്മളെ ഒരിക്കലും നിരുത്സാഹപ്പെടുത്തില്ല. And finally we see courage. മൂന്നാമതായിട്ട് ഈ ചെറുപ്പക്കാരുടെ ജീവിതത്തിൽ വളരെയധികം ധൈര്യം നമ്മൾ കാണുന്നു. And just in 3 verses it says, "But if not." മൂന്ന് വാക്കുകൾ,
Verse 18-ാം വാക്യത്തിലെ 3 വാക്കുകൾ പറയുന്നു, ഇനി ദൈവം ഞങ്ങളെ വിടുവിച്ചില്ലെങ്കിലും രാജാവെ അവിടുന്ന് നിർത്തിയ ബിംബത്തെ ഞങ്ങൾ നമസ്കരിക്കില്ല. And they're showing this courage not in front of a common people. സാധാരണക്കാരുള്ള ആളുകളുടെ മുമ്പിലല്ല അവർ ഈ പ്രഖ്യാപനം നടത്തുന്നത്. They're showing this courage in the face of the most powerful man on the earth at the time. ആ സമയത്ത് ലോകത്ത് ഏറ്റവും കൂടുതൽ അധികാരവുമുള്ള രാജാവ് നെബൂഖദ്നേസർ രാജാവിന്റെ മുമ്പിൽ വെച്ചാണ് ഇങ്ങനെയുള്ള ഇത്ര ധൈര്യം നിറഞ്ഞ ഒരു പ്രഖ്യാപനം നടത്തുന്നത്. And this courage was shown in the face of an angry king, in the heat of the furnace that killed the mighty men of Babylon. തീച്ചൂളയുടെ ചൂടിന്റെ മധ്യത്തിലും വളരെയധികം ശക്തിമാനായ ഒരു വലിയ രാജാവിന്റെ മുമ്പിൽ നിന്നുകൊണ്ടാണ് ഇപ്രകാരമുള്ള ഒരു പ്രഖ്യാപനം ഈ ചെറുപ്പക്കാർ നടത്തുന്നത്. And they showed this courage not knowing God's answer. ദൈവം എന്താണ്, ദൈവം ഞങ്ങളെ വിടുവിക്കുമോ വിടുവിക്കയില്ലയോ, അതൊന്നും അതിന്റെ ഉത്തരവൊന്നും അല്ലായിരുന്നു അവരെ ശ്രദ്ധിച്ചത്. Yeah, they didn't know if God was going to save them from the furnace or not. ഈ തീച്ചൂളയിൽ നിന്ന് തങ്ങളെ ദൈവത്തിന് വിടുവിക്കാൻ കഴിയും എന്ന് വിശ്വസിച്ചു. പക്ഷേ ദൈവം വാസ്തവമായി ചെയ്യുമോ എന്ന് അവർക്ക് ഉറപ്പില്ലായിരുന്നു. But their choice was made up. എന്നാൽ അവരവരുടെ മനസ്സിൽ വളരെ ധൈര്യപൂർവ്വം ഒരു തീരുമാനമെടുത്തു. It says, but if not, let it be known to you, O king, that we do not serve your gods nor worship the golden image which you have set up. അല്ലെങ്കിലും ഞങ്ങൾ രാജാവിന്റെ ദേവന്മാരെ സേവിക്കുകയില്ല, രാജാവ് നിർത്തിയ സ്വർണ്ണബിംബത്തെ നമസ്കരിക്കുകയുമില്ല എന്ന് അറിഞ്ഞാലും എന്ന് ഉത്തരം പറഞ്ഞു. No matter the outcome, എന്തൊക്കെ സംഭവിച്ചാലും their courage to remain firm. They had the courage to remain firm in the decision that they made. അവരെടുത്ത തീരുമാനത്തിൽ വളരെ ഉറച്ച് ധൈര്യത്തോടെ നിൽക്കുവാൻ അവർക്ക് കഴിഞ്ഞു. They were willing to lose their high position. അവരുടെ വലിയ സ്ഥാനമാനങ്ങളൊക്കെ നഷ്ടപ്പെടുത്തുന്നതിൽ അവർക്ക് ഒരു മടിയുമില്ലായിരുന്നു. Their wealth, അവരുടെ ധനം, their status, and even their own life. രാജാവിന്റെ മുമ്പിൽ അവർക്കുള്ള സ്ഥാനം എന്ന് മാത്രമല്ല സ്വന്തം ജീവൻ വരെ കളയുവാൻ അവർ ഒരുക്കമായിരുന്നു. And in order to serve their God. അവർ വിശ്വസിച്ച ജീവനുള്ള ദൈവത്തെ സേവിക്കുന്നതിന് വേണ്ടി ഈ കാര്യങ്ങളൊക്കെ നിരസിക്കുവാൻ അവർ ഒരുക്കമായിരുന്നു. And we also see this in Hebrews chapter 11 at the end, the second part of verse 35 in Hebrews. It says, others were tortured, not accepting deliverance, that they may obtain a better resurrection. എബ്രായലേഖനം 11-ാം അധ്യായത്തിന്റെ 35-ാം വാക്യം 2-ാം ഭാഗത്ത് പറയുന്നത്, മറ്റു ചിലർ ഏറ്റവും നല്ലൊരു ഉയർത്തെഴുന്നേൽപ്പ് ലഭിക്കേണ്ടതിന് ഉദ്ധാരണം കൈക്കൊള്ളാതെ ഭേദ്യം ഏറ്റു. This was their hope when they rejected the second chance of deliverance from their king. ഈ രാജാവ് പറഞ്ഞപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യവും ഇവർ പറഞ്ഞു, രാജാവെ ഞങ്ങൾ നമസ്കരിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ ഈ ധൈര്യവും ഈ പ്രതീക്ഷയുമായിരുന്നു അവരുടെ മുമ്പാകെ ഉണ്ടായത്. And they hoped that even if they perish, that there is a better resurrection for them. ഈ രാജാവ് വെച്ചിരിക്കുന്ന ഈ തീച്ചൂളക്കകത്തിട്ട് അതിനകത്ത് ചുട്ട് വെന്ത് മരിച്ചു പോയാലും അവരെ പ്രതീക്ഷിച്ച് നിൽക്കുന്ന ഒരു വലിയ ഭാവി, നല്ല ഒരു ഭാവി ഉണ്ടെന്നുള്ള ധൈര്യം അവർക്കുണ്ടായിരുന്നു. They had courage because they didn't fear the king who only could kill the body. ശരീരത്തെ മാത്രം കൊല്ലുവാൻ കഴിവുള്ള രാജാവിന്റെ ആ ശക്തിയിലല്ല അവർ വിശ്വസിച്ചത്. But they served the one who can kill the body and then the soul. ശരീരത്തെയും ആത്മാവിനെയും കൊല്ലുവാൻ ശക്തിയുള്ള ദൈവത്തിലാണ് അവർ വിശ്വസിച്ചത്. They knew there was life beyond the furnace. ഈ തീച്ചൂളയ്ക്ക് അപ്പുറത്തും ഒരു ജീവിതമുണ്ടെന്ന് അവർക്ക് മനസ്സിലായി. It's impossible for us to understand what they were going through at the time. ആ സമയത്ത് ഈ ചെറുപ്പക്കാരുടെ മനസ്സിലൂടെ എന്തൊക്കെയാണ് പോകുന്നതെന്ന് പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ നമുക്ക് ബുദ്ധിമുട്ടാണ്. When they saw the mighty men who tied them up and throw them in the fire die in front of them. ഇവരെ കെട്ടി തീച്ചൂളയ്ക്കകത്തോട്ട് ഇട്ടവർ വരെ മരിച്ചുപോയെന്ന് അവർ കണ്ടപ്പോൾ വളരെയധികം പേടി ഒരുപക്ഷെ വന്നു കാണും. But we see what their courage was in. എന്നാൽ അവരുടെ ധൈര്യം, പ്രതീക്ഷ ഏതിലായിരുന്നു എന്ന് നമ്മൾ കാണുന്നു. We also see the reward for their courage. അവരുടെ ധൈര്യത്തിലും അവരുടെ പ്രതീക്ഷയ്ക്കും ദൈവം നൽകിയ പ്രതിഫലം നമ്മൾ കാണുന്നു. And as we read later on, we see like all the clothes that they had on when they were thrown into the fire. അവിടെ നമ്മൾ ഈ ദാനിയേലിന്റെ പ്രവചനത്തിന്റെ 3-4 അധ്യായത്തിൽ വായിക്കുമ്പോൾ അവർ ധരിച്ചിരുന്ന വസ്ത്രങ്ങളെ കുറിച്ചൊക്കെ അവിടെ എഴുതിയിട്ടുണ്ട്. We see they had all the writer writes that to show that they had flammable things on them. അവിടെ കാരണം അവർ ധരിച്ചിരുന്ന ആ വസ്ത്രങ്ങൾ എത്രയും പെട്ടെന്ന് തീ പിടിക്കുവാൻ സാധ്യതയുള്ള കാര്യങ്ങളായിരുന്നു. Because they had coats, trousers, turbans and garments. വലിയ തലപ്പാവ്, തലക്കെട്ടുകൾ, അതുപോലെ മേലങ്കികൾ, ഈ കാര്യങ്ങള്, കാൽച്ചട്ട, ഇതെല്ലാം അവർ ധരിച്ചിരുന്നു. And they were bound as they were thrown into the fire. എന്ന് മാത്രമല്ല തീയിലേക്ക് എറിയുമ്പോൾ അവരുടെ കൈയും കാലും കെട്ടപ്പെട്ട അവസ്ഥയിലായിരുന്നു. But we see the only thing the fire burns up is what they were bound with.
ഇതാ അവിടെ അവരെ കെട്ടപ്പെട്ടിരിക്കുന്ന കാര്യങ്ങളിൽ മാത്രമാണ് ഈ തീ അവരെ നശിപ്പിച്ചത്. And if we look into the Septuagint, they also that book also has the Daniel chapter 3, and in verse 24 in the Septuagint it says that the verse 24 when it says, when the king Nebuchadnezzar heard them singing, and he was astonished. ഇതാ പഴയ നിയമത്തിന്റെ ഗ്രീക്ക് പരിഭാഷയായ സെപ്റ്റുവജിന്റിൽ ഇങ്ങനെ പ്രത്യേകം രേഖപ്പെടുത്തിയിട്ടുണ്ട്, ഇവര് പാട്ട് പാടുന്നത് രാജാവ് കേട്ടു എന്നാണ്. And in our Bible it says the king Nebuchadnezzar was astonished, but in the Septuagint it shows why the king was astonished. ഇതാ രാജാവിന് വളരെ അത്ഭുതമുണ്ടായി, ആശ്ചര്യമുണ്ടായെന്ന് നമ്മുടെ വേദപുസ്തകങ്ങളിൽ എഴുതിയിട്ടുണ്ട്. എന്നാൽ ഈ പഴയ നിയമത്തിന്റെ ഗ്രീക്ക് പരിഭാഷയായ സെപ്റ്റുവജിന്റിൽ എഴുതിയിരിക്കുന്നത് അവർ പാട്ട് പാടുന്നത് രാജാവ് കേട്ടു, അതുകൊണ്ട് അവർക്ക് രാജാവിന് ആശ്ചര്യമുണ്ടായെന്നാണ്. And imagine how different their life would have been if they didn't stand firm. എന്നാൽ ഇവര് ഉറച്ചു നിന്നില്ലായിരുന്നെങ്കിൽ അവരുടെ ജീവിതം എന്തുമാത്രം വ്യത്യാസമുള്ളതായനെ എന്ന് നമുക്ക് ഊഹിക്കാവുന്നത്. And if they had bent the knee to just like all the others, മറ്റുള്ളവരെ പോലെ രാജാവിന്റെ കൽപ്പനയുടെ മുമ്പാകെ മുട്ടുമടക്കി ഈ സ്വർണ്ണബിംബത്തെ നമസ്കരിച്ചിരുന്നെങ്കിൽ എന്തു വരുമായിരുന്നു? Without the furnace they would have missed out an opportunity to walk with Christ. ദൈവത്തോടുകൂടെ കർത്താവിനോട് നടക്കുവാൻ ഈ തീച്ചൂള ഇല്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ അവർക്ക് സാധ്യമായിരുന്നില്ല. They walked with Christ through the furnace. ആ തീച്ചൂളയിലൂടെ അവർ നടക്കുമ്പോഴും അവർ കർത്താവിനോട് കൂടെ നടക്കുകയായിരുന്നു. They walked with Christ whom they had put their hope in. അവർ ആരിലാണോ ആശ്രയം വെച്ചത് ആ വ്യക്തിയോട് കൂടെയാണ് അവർ നടന്നത്. And they would have also missed out on introducing this Christ to the king. എന്ന് മാത്രമല്ല, നെബൂഖദ്നേസർ രാജാവിന് ജീവനുള്ള ദൈവത്തെ പരിചയപ്പെടുത്തി കൊടുക്കുവാനും തങ്ങളുടെ വിശ്വാസം എന്താണെന്ന് കാണിക്കുവാനുള്ള അവസരം ഒരുപക്ഷെ നഷ്ടപ്പെട്ടേനെ. Because we see in the end of chapter 3 that even we see it because Nebuchadnezzar sees him as an angel, or calls him as son of God in their midst, and it says we also see that Nebuchadnezzar confesses that there is no God who can deliver like this. ഇതുപോലെ രക്ഷിക്കാൻ കഴിയുന്ന വേറെ ഒരു ദൈവം ലോകത്തില്ല എന്ന് നെബൂഖദ്നേസർ 3-ാം അധ്യായത്തിന്റെ അവസാനത്തെ വാക്യങ്ങളിൽ പറയുന്നു. And without the furnace there is no perseverance. തീച്ചൂളയില്ലാതെ നമ്മുടെ വിശ്വാസം ശക്തമാകുവാൻ സാധിക്കുകയില്ല. And there is no character and there is no hope. നമ്മുടെ ജീവിതം അതുപോലെ ശക്തമായില്ലെങ്കിൽ നമ്മുടെ സ്വഭാവം ശക്തമാകത്തില്ല. സ്വഭാവം ശക്തമായെങ്കിൽ മാത്രമേ നമ്മുടെ പ്രതീക്ഷയും ശക്തമാകൂ. And as we go through the fiery furnace of life, നമ്മുടെ ജീവിതത്തിന്റെ തീച്ചൂളകളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ let it burn away anything that holds us back. നമ്മളെ പുറകിലേക്ക് പിടിച്ചു നിർത്തുന്ന കാര്യങ്ങളൊക്കെ ആ തീയിൽ അവയൊക്കെ ദഹിച്ചു പോകട്ടെ. From holding us back from committing to fully committing to Christ. കർത്താവിനെ വേണ്ടി നമ്മളെ തന്നെ പരിപൂർണമായിട്ട് സമർപ്പിക്കുന്നതിൽ അതിൽ നിന്ന് നമ്മളെ പുറകിലേക്ക് മാറ്റുന്ന കാര്യങ്ങളെല്ലാം ദഹിച്ചു പോട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. So as I was doing research on this, I tried to find out if Nebuchadnezzar was if there was any scriptural proof of this Nebuchadnezzar's salvation. ഞാൻ ഈ വാക്യങ്ങളൊക്കെ വായിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ കൂടുതൽ ശ്രദ്ധ ചെലുത്തിയത് നെബൂഖദ്നേസർ രാജാവ് വാസ്തവമായിട്ട് ജീവനുള്ള ദൈവത്തിൽ ആശ്രയം അർപ്പിച്ചോ എന്നുള്ളതിന് തെളിവുണ്ടോ എന്ന് ഞാൻ പരിശോധിച്ചു. I even googled, is Nebuchadnezzar in heaven? നെബൂഖദ്നേസറിന്റെ പേര് വരെ ആ പേരൊക്കെ ഞാൻ ഗൂഗിൾ ചെയ്ത് നോക്കി. But the scholars are split on this. നെബൂഖദ്നേസർ സ്വർഗത്തിലുണ്ടോ എന്നൊക്കെ ഉള്ള ആ വിഷയത്തെക്കുറിച്ചൊക്കെ പണ്ഡിതന്മാർക്ക് തമ്മിൽ അവരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. Most say there is no way to tell. പല ആളുകളും ഭൂരിഭാഗം പറഞ്ഞത് നമുക്കത് അറിയുവാൻ ഒരു മാർഗമില്ല. But what about you and what about me? എന്നാൽ എന്നെയും കുറിച്ച് നിങ്ങളെയും കുറിച്ച് ഉള്ള അവസ്ഥ എന്താണ്? When we pass from this world and our life is examined, ഈ ഭൂമിയിൽ നിന്ന് നമ്മൾ മാറ്റപ്പെട്ട് നമ്മുടെ ജീവിതത്തെ ഒന്ന് ശോധന ചെയ്യുമ്പോൾ, if our life is examined by a third party, will there be proof of faith, hope and courage? മൂന്നാമതൊരാൾ നമ്മുടെ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുകയും പരിശോധിക്കുകയും ചെയ്യുമ്പോൾ അവിടെ വിശ്വാസവും ധൈര്യവും പ്രതീക്ഷയും കാണുമോ? Could anyone be able to tell who we served? നമ്മൾ ആരെയാണ് സേവിച്ചതെന്നുള്ളത് മൂന്നാമതൊരാൾക്ക് പറയുവാൻ കഴിയുമോ? Was it politicians? രാഷ്ട്രീയക്കാരാണോ? Was it our health? നമ്മുടെ ആരോഗ്യമാണോ? Our wealth? നമ്മുടെ സമ്പത്താണോ? Our wisdom, our status? നമ്മുടെ പരിജ്ഞാനമാണോ? നമ്മുടെ സ്ഥാനമാനങ്ങളാണോ? Or like Nebuchadnezzar, was there like glimpses of hope here and there? അതോ നെബൂഖദ്നേസർ രാജാവിന്റെ പോലെ അവിടെ ഇവിടെയും തൊട്ടുള്ള ഒരു പ്രത്യാശയാണോ നമുക്കുള്ളത്? We recognize God and
we recognize God when we see faith in other people's lives. മറ്റുള്ളവരുടെ ജീവിതത്തിൽ വിശ്വാസം നമ്മൾ കാണുമ്പോൾ തീർച്ചയായിട്ടും ദൈവത്തെ നമുക്ക് കാണുവാൻ കഴിയും. When we see faith in the lives of our fathers who left everything they had. നമ്മുടെ പൂർവ്വപിതാക്കന്മാർ സകലതും വിട്ട് ദൈവത്തെ അനുഗമിച്ച അവരുടെ ജീവിതം പരിശോധിക്കുമ്പോൾ നമുക്ക് ദൈവത്തെക്കുറിച്ച് അറിയുവാൻ കഴിയും. Or the faith of our mothers, our siblings, our spouses. നമ്മുടെ മാതാക്കന്മാര്, നമ്മുടെ സഹോദരി സഹോദരങ്ങൾ, അവരുടെയൊക്കെ ജീവിതം പരിശോധിക്കുമ്പോൾ അവരുടെ ജീവിതത്തിലും ദൈവം വളരെയധികം നിറഞ്ഞു നിന്ന ഒരു സാന്നിധ്യമായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. But is there any evidence of faith in our own life? എന്നാൽ നമ്മുടെ സ്വന്തം ജീവിതത്തിൽ ദൈവവുമായിട്ടുള്ള ആ നമ്മുടെ ബന്ധത്തിൽ വിശ്വാസത്തിന്റെ കണികകൾ കാണുവാൻ കഴിയുമോ? Let's not be like Nebuchadnezzar, who was so close to saving faith. നെബൂഖദ്നേസറിനെ പോലെ ദൈവത്തെ വളരെ അടുത്ത് അറിയാവുന്ന ഒരു വ്യക്തിയായിരുന്നു, but drew back. എന്നാൽ പുറകിലേക്ക് തന്നെത്താൻ തന്നെ പിൻവലിച്ചു. But let us be like Shadrach, Meshach, and Abednego. ഈ യവനക്കാർ ശദ്രക്ക്, മേശക്ക്, അബേദ്നെഗോ പോലെയുള്ള ഈ യവനക്കാരെ പോലെ നമ്മുടെ വിശ്വാസം ഉറപ്പുള്ളതായി തീരട്ടെ. Who put their faith, hope, and courage. അവരുടെ വിശ്വാസവും അവരുടെ പ്രതീക്ഷയും അവരുടെ ധൈര്യവും not in the things of this world, ഈ ലോകത്തുള്ള കാര്യങ്ങളിലല്ല, but things not seen. എന്നാൽ കാണാത്ത അദൃശ്യമായ കാര്യങ്ങളിലാണ്. Just like Moses, who chose to suffer the affliction with his people, chose to suffer the affliction with the people of God. എന്നാൽ മോശയെ പോലെ നമുക്ക് മോശ സകലവും ഫറവോനിലുള്ള ഈജിപ്തിലുള്ള സകല കാര്യങ്ങളും നിന്ന എന്ന് എണ്ണി മുമ്പിലേക്ക് പോകുന്ന വ്യക്തിയെ പോലെ നമുക്കായി തീരാൻ കഴിയും. Than to enjoy the passing pleasures of sin. ഈ ഭൂമിയിൽ നമുക്ക് നൽകുന്ന വളരെ നൈമിഷികവും താൽക്കാലികവുമായ പാപത്തിന്റെ ആ താല്പര്യങ്ങൾ നമുക്ക് വെടിഞ്ഞ് ജീവിക്കാം. Let us endure as seeing him who is invisible. അദൃശ്യമായി നമ്മൾ ആരെയാണോ വിശ്വസിക്കുന്നത്, അദൃശ്യമായി നമ്മൾ ആരിലാണോ ആശ്രയം അർപ്പിക്കുന്നത്, ആ ദൈവത്തിൽ തന്നെ തുടരുവാൻ നമുക്കിടയാകട്ടെ. And most of us won't be called to die a fiery death ഒരുപക്ഷെ നമ്മളെ because of our faith. നമ്മുടെ വിശ്വാസം കൊണ്ട് തീച്ചൂളയിലേക്ക് ഒരുപക്ഷെ നമ്മൾ ആരും പോകേണ്ട അവസരം ഉണ്ടാകില്ല. And to most of us, the fiery furnace is daily striving to live a consistent, faithful life. നമ്മളെയൊക്കെ സംബന്ധിച്ചോളം നമ്മുടെ തീച്ചൂള എന്ന് പറയുന്നത് എല്ലാ ദിവസവും വിശ്വാസം അർപ്പിച്ചുകൊണ്ട് സ്ഥിരമായിട്ട് സ്ഥായിയായിട്ടുള്ള ഒരു ജീവിതമായിരിക്കാം നമ്മുടെ തീച്ചൂള. And that's a harder, a more difficult task. അത് വളരെയധികം പ്രയാസമുള്ള, ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. And some of us, that might look like in school. ഒരുപക്ഷെ ചിലപ്പോൾ നമ്മൾ അഭിമുഖീകരിക്കുന്ന നമ്മുടെ വിദ്യാഭ്യാസത്തിലായിരിക്കും, or at work, or when we're with friends, അല്ലെങ്കിൽ നമ്മുടെ ജോലി സ്ഥലത്തായിരിക്കാം, നമ്മുടെ സ്നേഹിതന്മാർക്കൊപ്പമായിരിക്കാം, who do not know the living God. But for others, it might look like when we're trying to find work, or in marriage, or lack of marriage. കുടുംബ ജീവിതത്തിൽ അല്ലെങ്കിൽ നമ്മൾ സ്നേഹിതന്മാര് ഉള്ള അങ്ങനെയുള്ള പല പല സന്ദർഭങ്ങളിലായിരിക്കും ഈ തീച്ചൂള അനുഭവപ്പെടുന്നത്. Yeah, some of us, the fiery furnace might be financial hardship or illness. സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ, ചില മാറാ രോഗങ്ങൾ, ഇതൊക്കെ നമ്മുടെ തീച്ചൂളയുടെ ഭാഗമായിരിക്കാം. Whatever the fiery furnace that you're facing, നിങ്ങൾ അഭിമുഖീകരിക്കുന്ന തീച്ചൂള എന്ത് തന്നെയായിരുന്നാലും, let us strive not to mitigate it. Mitigate it or to draw back. നമ്മളുടെ തീച്ചൂള എന്ത് തന്നെയായാലും അതിൽ നിന്ന് പിന്മാറാതെ, അല്ലെങ്കിൽ ആ തീച്ചൂളയുടെ മധ്യത്തിലും ഒരു നെഗോഷിയേഷൻ നടത്തി നമ്മൾ മറ്റൊന്നിലേക്കും അപേക്ഷിക്കുവാൻ ഇടയാകരുത് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. Yeah, let's not try to avoid it or mitigate it or hedge our bets. നമ്മൾ ഒരു നിലയിലും അതിൽ നിന്ന് എങ്ങനെയെങ്കിലും പിന്മാറാനുള്ള ഒരു ശ്രമത്തിലാകരുത് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. Let's be uncle's ahead of me. Let's not be the ones who draw back. നമ്മൾ ഒരിക്കലും ആ തീച്ചൂളയിൽ നിന്ന് പിന്മാറി പോകുവാനിടയാകരുത്. But let us completely trust in the one we serve. നമ്മൾ ആരെയാണോ വിശ്വസിച്ചിരിക്കുന്നത്, ആരെയാണോ സേവിക്കുന്നത്, ആ വ്യക്തിയിൽ പരിപൂർണമായിട്ട് നമുക്ക് നമ്മളെ തന്നെ സമർപ്പിച്ചുകൊണ്ട് ജീവിക്കാനിടയാകട്ടെ. In Hebrews chapter, right before Hebrews 11, in the end of chapter 10 and verse 39, it says, "But we are not those who draw back to perdition, but to those who believe to the saving of the soul." എബ്രായ ലേഖനത്തിൽ ഈ വാക്യത്തിൽ 10:39 പറഞ്ഞതുപോലെ ആയിത്തീരുവാൻ നമുക്ക് ഇടയാകട്ടെ. നാമോ നാശത്തിലേക്ക് പിന്മാറുന്നവരുടെ കൂട്ടത്തിലല്ല, വിശ്വസിച്ച് ജീവരക്ഷ പ്രാപിക്കുന്നവരുടെ കൂട്ടത്തിൽ എത്രയാകുന്നത്. In the fiery furnace, let us joyfully walk through it. ജീവിതത്തിന്റെ തീച്ചൂളകളിലൂടെ പോകുമ്പോൾ സധൈര്യം, സന്തോഷത്തോടുകൂടി അതിനകത്തൂടെ നടന്നു പോകാനിടയാകട്ടെ. Knowing that the triune God dwells within us. ത്രിയേകനായ ദൈവം നമ്മുടെ കൂടെ ഉണ്ട് എന്ന ഉറപ്പ് എപ്പോഴും നമ്മോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. And walks with us through the fire.
ആ തീച്ചൂളയില് ആ തീയുടെ മധ്യത്തിലും അതിനകത്ത് നമ്മുടെ കൂടെ ഇറങ്ങി നടക്കുന്ന ദൈവമാണ് എന്നുള്ളത് നമ്മൾ മറന്നു പോകും. And in going through the fire, we might be able to show others to Christ. അങ്ങനെ നമ്മൾ നമ്മുടെ ജീവിതത്തിലുള്ള തീച്ചൂളയിലൂടെ കടന്നു പോകുമ്പോൾ മറ്റുള്ളവർക്ക് ദൈവത്തെ നമ്മുടെ ജീവിതത്തിലൂടെ കാണുവാനിടയാകും. Thank you, and let us close in prayer. Dear God in heaven, we thank you once again, Lord, for this time you have given us to look into the life of Shadrach, Meshach, and Abednego. We thank you, Lord, for the example that we have of faith, hope, and courage. We pray, Lord, that we would be able to apply this into our own lives, that we would live lives not putting our faith and trust in the things that we see, the things that we comfort ourselves with, but help us, Lord, to put our trust and faith, our hope in the one who created us, one who walks with us through the fiery furnace, one who has given us the greatest hope of all, that when we die, that we'll be with you, that you're going to come again and receive us unto yourself. And we thank you, Lord, that the hope of Christ was realized for us. What the patriarchs looked forward to, what they longed for, was made possible for us. And we thank you, Lord, for that. And we pray, Lord, as we go through the week, that you would help us to, and as we face the difficulties and the trials of this life, that we would help us to draw strength and draw courage from your word, and be that in doing so, Lord, that our life would be renewed and we would look more and more like your beloved Son and our Savior. And we thank you also, Lord, for all the guests that are here, and we pray that you be with them as they return back to their respective places, and we pray that you continue to bless each one of them. We thank you also, Lord, for the food that is prepared for us, and we pray, Lord, as we eat from it, that we will nourish our bodies, and that in doing so, Lord, that we may glorify you. We thank you and praise you. We ask all these things in the precious name of our Lord and Savior, Jesus Christ. Amen. Amen.